ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ മന്തിയാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ചിക്കൻ മന്തി കഴിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മൾ സാധാരണ പുറത്ത് പോയിട്ടൊക്കെയാണ് മന്തി കഴിക്കാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് അതേ ഹോട്ടൽ സ്റ്റൈലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്സ് ഞാനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ്. ഇത് ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ പ്രത്യേകത നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത് പോലെയല്ല, ഇത് കുറച്ച് വലിയ പീസായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. അതോടൊപ്പം സ്കിൻ വേണം, സ്കിന്ന് റിമൂവ് ചെയ്യാൻ പാടില്ല. സ്കിന്നോടൊപ്പമാണ് നമ്മൾ ഈ മന്തി വെക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഈ സ്കിന്ന് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് റിമൂവ് ചെയ്തിട്ടും ഉപയോഗിക്കാം. പക്ഷേ ഇത് ടേസ്റ്റ് കുറച്ചുകൂടെ കിട്ടുന്നത് നമുക്ക് ഈ ഒരു സ്കിന്ന് വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇത് വാഷ് ചെയ്യണം. വാഷ് ചെയ്യുമ്പോൾ അല്പം 1 സ്പൂൺ മൈദയോ അല്ലെങ്കിൽ അതിനോടൊപ്പം 1 സ്പൂൺ വിനാഗിരിയോ ചേർത്ത് നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ സ്കിന്നിൻ്റെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ആയിക്കോളും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ സ്കിന്ന് റിമൂവ് ചെയ്യാതെ തന്നെ ഇത് എന്ത് ചെയ്യുക, പീസാക്കി എടുക്കുക. ഇതുപോലെ പീസാക്കി എടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ ചെറിയൊരു ടൂത്ത് പിക്കോ ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനകത്ത് ചെറുതായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക, ഒന്ന് കുത്തി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചേർക്കുന്ന മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കാനായിട്ടാണ്, വളരെ പെട്ടെന്ന് പിടിക്കാനായിട്ടാണ് ഇതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിനകത്തും ഇതുപോലെ ഒന്ന് ഫോർക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ചിക്കനിലെല്ലാം ഞാൻ നന്നായിട്ട് നമ്മുടെ ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലൊരു വിസ്താരമുള്ള ഒരു പാത്രം എടുക്കുക. കാരണം നമ്മളിത് മേളിലല്ല അടുക്കി വെക്കുന്നത്, ചിക്കൻ നന്നായിട്ട് നിരത്തി ഇട്ടിട്ടാണിത് പാചകം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പമുള്ള അല്ലെങ്കിൽ വിസ്താരമുള്ള ഒരു പാത്രം എടുക്കുക. അതിനുശേഷം ഇത് നമുക്കിത് നിരത്തി വെക്കാം. ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ ചിക്കന് ഏതാണ്ട് ഒരു 10-12 പീസാക്കിയിട്ടുണ്ട്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡി ആവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാ പീസസും നല്ല പെർഫെക്റ്റായിട്ട് പാത്രത്തിനുള്ളിൽ തന്നെ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇത് ഡ്രൈ ലെമൺ ആണ്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് 2 ഡ്രൈ ലെമൺ ആണ് ഞാൻ 1 കിലോ ചിക്കൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ 2 ലെമൺ, ഒരു 3 ഏലക്ക. ഞാനിത് 1 കിലോ ചിക്കൻ്റെ അളവാണ് പറയുന്നത്. 3 ഏലക്ക. പിന്നെ വേണ്ടത് ഒരു പിടി കുരുമുളക്, നമ്മുടെ അതായത് പൊടിക്കാത്ത കുരുമുളക്. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, ചെറുജീരകം ഉണ്ടല്ലോ നമ്മുടെ, അപ്പോൾ ആ ജീരകം പൊടിച്ചതോ അല്ലെങ്കിൽ പൊടിക്കാത്തതോ ചേർക്കാം. പിന്നെ വേണ്ടത് ക്യാപ്സിക്കമാണ്. ഇത് ഗ്രീൻ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അതൊരു 3-4 സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നും നമുക്ക് ഇനി വെന്ത് കഴിയുമ്പോൾ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും ക്യാപ്സിക്കം ഇഷ്ടമില്ലാത്തവർ പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഇതിനോടൊപ്പം വെന്ത് ചേർന്നോളും. പിന്നെ വേണ്ടത് കുറച്ച് ഒരു സ്പൂൺ മല്ലിയില. അപ്പോൾ പുതിനയില ഉണ്ടെങ്കിൽ നമുക്കിടാം, അത് വളരെ കുറച്ച് മതി. ഇപ്പോൾ ഞാൻ പുതിനയില അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, കുറച്ച് മല്ലിയില മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. കുറച്ച് മല്ലിയില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് ഇതിനകത്തേക്ക് ചേർക്കേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് മന്തി മസാല. അത് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം മേടിക്കാൻ കിട്ടും. മന്തി മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് കമ്പനിയുടെ വേണമെങ്കിലും മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊരു 2 സ്പൂൺ മന്തി മസാല ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതല്ലെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം തൽക്കാലം ഞാൻ മന്തി മസാല കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിച്ചാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ 2 സ്പൂൺ മന്തി മസാല ഇട്ടു. ഇനി കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, ഈ ചിക്കൻ ആവശ്യത്തിനുള്ള ഉപ്പിടണം. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇടാം. അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് ഈ ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കഴിയുമ്പോൾ, ഭയങ്കര ഒരു ടേസ്റ്റാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ ഈ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഉപയോഗിച്ചാണ് ഞാൻ ചോറൊക്കെ വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഇടുന്നില്ല. പക്ഷേ
അപാര ടേസ്റ്റാണ് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ ചെയ്താൽ മതി. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു 2 സ്പൂൺ ഉപ്പ്, ഈ ഒരു ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു 2 സ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കിനി നന്നായിട്ടത് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ, പെർമിറ്റഡ് ഫുഡ് കളർ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചിക്കനൊക്കെ നല്ല റെഡ് കളറിലിരിക്കും അല്ലേ. അപ്പോൾ ആ കളർ വേണമെങ്കിൽ നമുക്കിതിനകത്തേക്ക് പെർമിറ്റഡ് ഫുഡ് കളർ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനൊരു നുള്ള് പെർമിറ്റഡ് ഫുഡ് കളർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അവർ ഇത്രയും മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതല്ല, ഒരു കളറൊക്കെ വേണമെന്ന് തോന്നുന്നവർക്ക് ഇതൊന്ന് ആഡ് ചെയ്യാം. കുറച്ച് ഗസ്റ്റൊക്കെ വരികയാണ്, അപ്പോൾ ഒരു കളർഫുള്ളായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സൺഫ്ലവർ ഓയിൽ ആയതുകൊണ്ട് തന്നെ ഞാനൊരു 150 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പേടിക്കേണ്ട, നമ്മൾ ഇതിനകത്താണ് ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കുന്നത്. ആ ചേർക്കുന്ന ഓയിലാണ് ഇത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും പിന്നെ ചോറ് വേവുന്നതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ആകെ നമുക്ക് ചേർക്കാവുന്ന എണ്ണ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എണ്ണ കൂടുതലാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. 1 കിലോ ചിക്കൻ അത്ര മാത്രം എണ്ണ മതി. ഇത് ഒരു 1/2 കപ്പ് 125 ഗ്രാം ഓയിലുണ്ട്. അപ്പോൾ ആ ഓയിൽ നമ്മൾ ചേർക്കുന്നതിന് മുൻപ് ഇത് നന്നായിട്ട് നമ്മുടെ ചിക്കനകത്തേക്ക് തേച്ച് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. പിന്നെ ഒരു അരമണിക്കൂർ നമുക്ക് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയും വേണം. അപ്പോൾ ഒരു മണിക്കൂർ മുൻപ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്, അതായത് ചിക്കൻ റെഡിയാവാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ, പിന്നെ ഒരു റൈസ് റെഡിയാവാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ്, എല്ലാം കൂടെ ഒരു മണിക്കൂറിനുള്ളിൽ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മന്തി റെഡിയാക്കി എടുക്കാം. അതും വളരെ ഫാസ്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് സ്കിൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ, പക്ഷേ ടേസ്റ്റാണ്. ചോറിന് ഭയങ്കര ടേസ്റ്റ് കൊടുക്കും ഈ സ്കിന്നും കൂടെ കിടക്കുമ്പോൾ. അപ്പോൾ ചിലർക്കൊന്നും ഈ സ്കിന്ന് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കില്ല. സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഇത് എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഇനി നിരത്തി വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ കുറച്ച് കളറേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഫുഡ് കളർ ഒരു നുള്ള് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന 125 ഗ്രാം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഒന്നും നമ്മൾ ഓയിലൊന്നും ചേർക്കില്ല, വേറെ ഒന്നും അതിനകത്ത് ഇനി ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് 150 ഗ്രാമാണ് വേണ്ടത്. കുറച്ചുകൂടെ നമുക്ക് ഓയിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 25 ഗ്രാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അടച്ച് ഒരു അരമണിക്കൂർ, 1 മണിക്കൂർ വരെ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് സമയം കുറവാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊന്ന് മാഗ്നേറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി റൈസിൻ്റെ കാര്യങ്ങളൂടെ പറയാം. അപ്പോൾ ചിക്കൻ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കിനി റൈസ് എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് റൈസാണ് നോക്കേണ്ടത്. ഇത് റൈസ് ഞാൻ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. ബസ്മതിയുടെ യെല്ലോ, അതായത് നമുക്ക് മന്തി റൈസ് എന്ന് ചോദിക്കുമ്പോൾ കിട്ടിയതുപോലെ യെല്ലോ കളറാണ് റൈസ്. അപ്പോൾ വൈറ്റിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതൽ ഈ യെല്ലോ റൈസാണ്. അപ്പോൾ എല്ലാവരും ഇത് യെല്ലോ തന്നെ മേടിക്കാൻ നോക്കുക. ഇതിപ്പോൾ ഞാനൊരു 1.5 കിലോ റൈസ്, അതായത് 1 കിലോ ചിക്കന് 1.5 കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകാൻ പോവാണ്. കഴുകി സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഏതാണ്ട് റെഡിയാവും. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. ചിക്കൻ അതുപോലെ നമ്മൾ ഇത് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അരി നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ വരെ നമുക്ക് സോക്ക് ചെയ്യാം. അത് സമയമില്ലെങ്കിൽ നമുക്ക് അരമണിക്കൂറായാലും മതി. പക്ഷേ കുറച്ച് നേരം നമുക്കിത് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കണം.
എന്നാൽ മാത്രമേ നമുക്ക് റൈസ് പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏതാണ്ട് 3/4 മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് ഒന്ന് തീയിട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊരു 15 മിനിറ്റോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ മീൻസ് ഇതിനകത്തുള്ള അരപ്പുകളെല്ലാം നന്നായിട്ട് ചേർന്ന്, എണ്ണ നമ്മൾ വേറെ ഉപയോഗിക്കുന്നില്ല, ആദ്യം ഉപയോഗിച്ച എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് കിടന്ന് ഇത് നന്നായിട്ടൊന്ന് റെഡിയായി കിട്ടട്ടെ. പിന്നെ നമുക്ക് അടുത്ത ഒരു അടുപ്പിലേക്ക് നമുക്ക് തീ കത്തിച്ചതിന് ശേഷം നമുക്ക് ചോറും റെഡിയാക്കാം. അപ്പോൾ രണ്ടും ഒരേ സമയം നമുക്കിത് റെഡിയായി കിട്ടും. ഒരു 10 മിനിറ്റ് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം വെച്ചാൽ മതി. കാര്യം രണ്ടും ഒരേ സമയം റെഡിയായി കിട്ടിയാൽ മാത്രമേ നമുക്ക് ചൂടാറുന്നതിന് മുമ്പ് റൈസ് ഇടാനായി പറ്റൂ. അപ്പോൾ ഇത് നമുക്കൊരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അടപ്പെടുത്ത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഇത് 15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏതാണ്ട് ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങി വന്നിട്ട് റൈസ് ഉണ്ടാക്കാനുള്ള നമ്മുടെ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അളവൊന്നുമില്ല, നമുക്ക് കുറച്ച് തോനെയും വെള്ളം വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ ഊറ്റിയെടുക്കുകയാണ്. നമ്മളിതല്ലാതെ പറ്റിച്ചെടുക്കുകയല്ല, ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവുന്നു. അപ്പോൾ ഇതേ സമയം നമുക്കിതൊന്ന് തിരിച്ചിടണം. നമ്മുടെ ചിക്കൻ ഒരു ഭാഗം വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ മറു സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഒരു 10 മിനിറ്റ് ഈ ഒരു തിരിച്ചിട്ടതിന് ശേഷം 10 മിനിറ്റ് വീണ്ടും ഇരിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതേസമയം നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് റൈസ് ഇടാനുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുരുമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് കുരുമുളക് ഇട്ടു, പക്ഷേ റൈസിനകത്തും കുറച്ച് കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇനി നമുക്ക് കുറച്ച് ഏലക്കായ, ഒരു 3-4 ഏലക്ക, പിന്നെ വേണ്ടത് 2 ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പൂ. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇത്രയും ഇട്ട് നമുക്ക് നന്നായിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളക്കട്ടെ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ചിക്കനൊക്കെ ഏതാണ്ട് ഒരു അരവേവ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് കിടക്കുന്ന ആ ലെമൺ എടുത്ത് നമുക്കിതിലെ നമ്മുടെ വെള്ളത്തിലേക്ക്, ചോറിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ആ ചോറിനാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ നാരങ്ങ ഇനി അത് ചോറിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടില്ല, അരി ഇടാൻ വേണ്ടിയിട്ടായിട്ടില്ല. അപ്പോൾ അത് തിളക്കട്ടെ. ഇനി നമുക്കിതിനകത്തുനിന്ന് ഈ വന്ന ചിക്കൻ സ്റ്റോക്ക് നമുക്ക് കുറച്ചിങ്ങ് മാറ്റണം. കണ്ടില്ലേ, വെള്ളം പോലെ എണ്ണയും വെള്ളവും എല്ലാം കൂടെ മുകളിൽ വന്ന് കിടപ്പുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അത് കുറച്ച് നമുക്കിങ്ങനെ മാറ്റണം. അപ്പോൾ അത് ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മളതിനകത്തുനിന്ന് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് മാറ്റാൻ പോവുകയാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് പതുക്കെ ഇതിനകത്തുനിന്ന് കുറച്ചെല്ലാം വേണ്ട, നമുക്ക് കുറച്ച് മതി. കാരണം റൈസിന് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് ഈ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇത്രയും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് വീണ്ടും നമുക്ക് ഇതിനകത്ത് തന്നെ കിടക്കട്ടെ. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, കാരണം ഇനി നമുക്ക് റൈസ് ഇടാനുള്ളതാണ്. അപ്പോൾ അതുവരെ ഇതൊന്ന് ഈ ചെറിയ തീയിൽ കിടന്ന് ഇത് വേണ്ട. അപ്പോൾ അതുവരെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ നമ്മുടെ റൈസിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മുടെ ചിക്കന് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ റൈസിനും നമുക്ക് അല്പം ഉപ്പ് വേണം. അപ്പോൾ ഒരു 2 സ്പൂൺ ഞാൻ നേരത്തെ എടുത്ത അതേ സ്പൂണിന് തന്നെ 2 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കി വെക്കേണ്ട മറ്റൊരു സാധനമാണ് ഇത്.
ചാർക്കോളാണ്, അല്ലെങ്കിൽ കോൾ ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ എന്താണ് വിറകിൻ്റെ കട്ടയുണ്ടല്ലോ, അത് വിറക് കത്തി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചിരട്ട കത്തി തുടങ്ങുമ്പോൾ കിട്ടുന്ന ആ കരി അതെടുത്താൽ മതി. അപ്പോൾ അത് ഞാനൊന്ന് എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ലാസ്റ്റ് നമുക്ക് വേണ്ടതാണ്, അതായത് ഇതൊന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമേ ഒന്ന് റെഡിയാക്കി വെക്കണം, കാരണം നമ്മൾ സമയത്ത് ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ചാർക്കോൾ റെഡിയാക്കാനായിട്ട് ഓടരുത്. ഇത് ആദ്യമേ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടുന്ന ഒരു കട്ടയാണ് ചാർക്കോളിൻ്റെ കട്ട, അല്ലെങ്കിൽ കരി ആയാലും മതി. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കുക. ഇനി ഇത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇത് നമുക്ക് കത്തിക്കിട്ടും, കനലായി കിട്ടുമല്ലോ. അപ്പോൾ ആ കനലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വിറകിൽ അടുപ്പിൽ നിന്ന് കുറച്ച് കനലെടുത്ത് നമ്മളത് എടുത്ത് ഉപയോഗിച്ചാലും മതി. അപ്പോൾ നമ്മുടെ വെള്ളം തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റൈസ് വേകുന്ന താമസം മാത്രമേ ഉള്ളൂ മന്തി റെഡിയാക്കാനായിട്ട്. ഇതപ്പോൾ ഇനി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചോറ് ഏതാണ്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു 90% വേവായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ, ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് റൈസ് കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒന്ന് വാർന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് പോർഷൻ മാത്രമേ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ഹാഫ് പോർഷൻ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കൊരു സ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്യാം. ഈ റൈസ് ഒന്ന് ലെവൽ ചെയ്യണം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കിടക്കുന്ന ഭാഗം വരെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെമണും ഇതിനിടയ്ക്ക് വീണിട്ടുണ്ട്. അപ്പോൾ അതോടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം ഉണ്ടല്ലോ, അത് ഒന്ന് വിതറി കൊടുക്കുക. ലാസ്റ്റ് ഇരുന്നത് കുറച്ച് മതി. പിന്നെ വേണ്ടത് നമുക്ക് നമ്മുടെ മന്തി മസാല, കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മന്തി മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മന്തി മസാല, പിന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആദ്യം ചിക്കനകത്ത് നിന്ന് എടുത്ത ഓയിലും വെള്ളവും കൂടെ ചേർന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ബാക്കി റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. ചൂട് ആറാനൊന്നും നിൽക്കരുത്, ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ നമുക്കിത് റൈസും നമ്മുടെ ചിക്കനും കൂടെ തമ്മിൽ യോജിപ്പിക്കണം. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ബാക്കിയിരിക്കുന്ന വീണ്ടും ഓയില്, പിന്നെ ഒരു 4 പച്ചമുളക്, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. കീറൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ടൊരു 3-4 സ്പൂൺ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിനകത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 2-3 സ്പൂൺ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം, ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊരു കളറിന് വേണ്ടി മാത്രം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ഏറ്റവും ഈ ചോറിന് ടേസ്റ്റ് നൽകുന്ന നമ്മുടെ സ്മോക്കി എഫക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗൾ, ചെറിയൊരു ബൗളോ അല്ലെങ്കിൽ ഒരു ചിരട്ടയുടെ കഷ്ണമോ ചിരട്ടയോ എന്തെങ്കിലും എടുത്താൽ മതി. അതിനകത്തേക്ക് ചോറിനകത്തേക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ചിറക്കി വെക്കുക.
കുഴിച്ചിറക്കി വെച്ചതിന് ശേഷം നമ്മുടെ കോള് ഇത് എടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കോളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, കണ്ടില്ലേ ഒരു പുക വരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ ഈ ഒരു പുക വരുന്ന സമയം നമ്മളിതൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കണം. കണ്ടില്ലേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മന്തി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഈ സ്മോക്കി എഫക്റ്റ് ഒന്ന് തീരുന്നിടം വരെ ഇതൊന്ന് അടച്ച് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് എല്ലാം റെഡിയായി സെറ്റായി വെള്ളമൊക്കെ വറ്റി നമുക്ക് നന്നായിട്ടിരിക്കും. ഒന്ന് തീയിട്ട് കൊടുക്കണം. ചെറിയ ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ആ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിപ്പോൾ നമ്മുടെ റൈസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്കങ്ങെടുത്ത് മാറ്റാം. അതിനുശേഷം ഒരു ഭാഗം ഒന്ന് ഇളക്കി നോക്കുക, കാരണം വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. കണ്ടില്ലേ അടിപൊളിയായിട്ട് റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് റെഡും യെല്ലോയൊക്കെ ആയിട്ട് നല്ല കളർഫുൾ ഷെയ്ഡിൽ നമ്മുടെ റൈസും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ മന്തി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.